കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് മാൻസബ്ദാരി സിസ്റ്റമാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ജാഗിർദാരി സിസ്റ്റമാണ്, അല്ലെങ്കിൽ ജാഗിർദാരി സമ്പ്രദായം. Jagirdari system was another reform introduced by the Mughal emperors to make the administration more effective. എന്താണ് ഇവിടെ പറയുന്നത്? മുഗളിലുള്ള ഭരണം, മുഗൾ സാമ്രാജ്യത്തിലെ ഭരണം എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട്, നിലനിർത്താൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നേരത്തെയും കാലം കൂടുതൽ കാര്യക്ഷമത ആക്കാൻ വേണ്ടിയിട്ട് എംപറേഴ്സ്, അതായത് ചക്രവർത്തികൾ തിരഞ്ഞെടുത്ത അല്ലെങ്കിൽ അഡോപ്റ്റ് ചെയ്ത വേറൊരു സിസ്റ്റമാണ് ജാഗിർദാരി സിസ്റ്റം എന്ന് പറയപ്പെടുന്നത്. The Jagirdari system was a higher form of ഇക്ത സിസ്റ്റം ഓഫ് ദി സുൽത്താനേറ്റ് പീരീഡ്. അതായത് എന്താണ് ഇവിടെ പറയുന്നത്? സുൽത്താനേറ്റ് പീരീഡിൽ നമ്മൾ ഇക്ത സിസ്റ്റത്തിനെ പറ്റി പഠിച്ചായിരുന്നു. ഇക്ത സിസ്റ്റത്തിൻ്റെ വേറൊരു ഹയർ ഫോം ആണ് എന്തെന്ന് പറയുന്നത്? ജാഗിർദാരി സിസ്റ്റം എന്ന് പറയുന്നത്. ഇറ്റ് വാസ് എ സിസ്റ്റം വിച്ച് ഗ്രാൻഡഡ് ലാൻഡ് ഇൻ ലിeu ഓഫ് സാലറി ടു ദി മാൻസബ്ദാസ്. അതായത് ഇവിടെ എന്താണ് ചെയ്യുന്നത്? മാൻസബ്ദാസിന് സാലറിക്ക് പകരം, ശമ്പളത്തിന് പകരം എന്ത് പതിച്ചു കൊടുക്കും? അവരുടെ ലാൻഡ് എന്ത് ചെയ്യും? പതിച്ചു കൊടുക്കുന്നതാണ് ഈ സിസ്റ്റം എന്ന് പറയുന്നത്. ദ ലാൻഡ് ദിസ് ഗ്രാൻഡ് വാസ് നോൺ ആസ് ജാഗിർ. അതായത് ഇങ്ങനെ പതിച്ചു കൊടുക്കുന്ന ലാൻഡിനെ എന്തെന്നാണ് അറിയപ്പെടുന്നത്? ജാഗിർ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ മാൻസബ്ദാസ് ചെയ്യുന്ന ജോലിക്ക് എന്തിനു പകരം, ശമ്പളത്തിന് പകരം ലാൻഡാണ് എന്ത് ചെയ്യുന്നത്? പതിച്ച് നൽകപ്പെടുന്നത്. ആ ലാൻഡിനെയാണ് എന്തെന്ന് പറയുന്നത്? ജാഗിർ എന്ന് പറയുന്നത്. The officers were provided possession right of the Jagir land only. ഈ ഓഫീസേഴ്സിന് ആ ലാൻഡിൻ്റെ കൈവശ അവകാശം മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ? ലഭിക്കുന്നുള്ളൂ. അതായത് കയ്യിൽ വെച്ചിരിക്കാനുള്ള റൈറ്റ് മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ? ഈ ഓഫീസേഴ്സിന്, അതായത് മാൻസബ്ദാസിന് ലഭിക്കുന്നുള്ളൂ. സച്ച് ഓഫീസേഴ്സ് വെർ നോൺ ആസ് ജാഗിർദാസ്. അതായത് ആ ലാൻഡ് കൈയടക്കി വെച്ചിരിക്കുന്ന ഓഫീസേഴ്സിനെ പറയുന്ന പേരാണ് ജാഗിർദാസ്. അതായത് കൊടുക്കുന്ന ലാൻഡിനെ പറയുന്ന പേരാണ് ജാഗിർ, അത് കൈവശം വെച്ചിരിക്കുന്ന ഓഫീസേഴ്സിനെ പറയുന്ന പേരാണ് ജാഗിർദാസ്. As in the Ikta system, the Jagirdars never lived in or ruled over the land they received. എന്താണ് പറയുന്നത്? ഇക്ത സമ്പ്രദായത്തിലെ പോലെ തന്നെ ജാഗിർ സമ്പ്രദായത്തിൽ ഇവർക്ക് കിട്ടിയ ഭൂമിയിൽ താമസിക്കുകയോ അതുപോലെ തന്നെ ഭരണനിർവഹണം ചെയ്യുകയോ ഒന്നും ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്. അതായത് അവർക്ക് കിട്ടിയ ആ ഒരു ലാൻഡിൽ അവർ ചെയ്യുന്നില്ല, താമസിക്കുകയും ചെയ്യുന്നില്ല, അതുപോലെ തന്നെ അവർ ഭരണം നടത്തുകയും ചെയ്യുന്നില്ല. ദ പൊസിഷൻ ഓഫ് ജാഗിർദാർ വാസ് നോട്ട് ഹെറിഡിറ്ററി. അതായത് നമ്മൾ പറഞ്ഞു നേരത്തെ ആണെങ്കിൽ ഇവരുടെ ജാഗിർദാർ എന്ന് പറയുന്നത് ഓഫീസേഴ്സാണ്. അപ്പം ഇവരുടെ പൊസിഷൻ, സ്ഥാനം എന്നത് എന്തല്ല, പാരമ്പര്യമല്ല എന്നാണ് പറയുന്നത്. They were transferred by the king. അവരെ രാജാവ് സ്ഥലം മാറ്റി നിയമിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. Their only authority over the ascribed land was the utilization of the revenue collection of this area. അതായത് ഇവർക്ക് കൈവശം വെച്ചിരിക്കാൻ കൊടുത്തിരിക്കുന്ന ഭൂമിയിൽ അതിൽ നികുതി പിരിക്കുക എന്നത് മാത്രമാണ് ഇവരുടെ എന്തായിട്ടുള്ളത്? അധികാരത്തിൽ വരുന്നത്. അതായത് ആ ഒരു ലാൻഡിൽ താമസിക്കാനോ അല്ലെങ്കിൽ അവിടെ ഭരണം നടത്താനോ ഉള്ള അധികാരം ആർക്കില്ല? ഈ ജാഗിർദാർക്ക് ഇല്ല. എന്തിൻ്റെ അധികാരം മാത്രമേ ഉള്ളൂ? അവിടെ നിന്ന് കിട്ടുന്ന റവന്യൂ കളക്ട് ചെയ്യാൻ, അതായത് നികുതി പിരിച്ചെടുക്കുക എന്നത് മാത്രമാണ് ഇവരുടെ അധികാരത്തിൽ വരുന്ന കാര്യം. അപ്പം നമുക്കിത് ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കാം. എന്താണ് ജാഗിർദാരി സിസ്റ്റം എന്ന് പറയുന്നത്? മുഗൾ എംപറർ ഇൻട്രൊഡ്യൂസ് ചെയ്ത പുതിയൊരു സിസ്റ്റം അല്ലെങ്കിൽ പുതിയൊരു സമ്പ്രദായമാണ് ജാഗിർദാരി സിസ്റ്റം എന്ന് പറയുന്നത്. എന്തിനു വേണ്ടിയിട്ട്? നേരത്തെ ഉള്ളതിനേക്കാളും കുറച്ചുകൂടെ കാര്യക്ഷമതയോടെ അവരുടെ ഭരണം നിലനിർത്താൻ വേണ്ടിയിട്ട് ആണ് ഇവർ എന്ത് ചെയ്യുന്നത്? ഈ ഒരു സിസ്റ്റം അഡോപ്റ്റ് ചെയ്യുന്നത്. പിന്നെ ഈ ഇക്ത സിസ്റ്റം നമ്മൾ നേരത്തെ പഠിച്ചു, സുൽത്താനേറ്റ് പീരീഡിൽ പഠിച്ച ഒരു സിസ്റ്റമാണ് ഇക്ത സിസ്റ്റം എന്ന് പറയുന്നത്. ആ ഇക്ത സിസ്റ്റത്തിൻ്റെ ഹയർ ഫോമാണ് ജാഗിർദാരി സിസ്റ്റം എന്ന് പറയുന്നത്. ഈ ജാഗിർദാരി സിസ്റ്റത്തിൽ മാൻസാബുകൾക്ക് എന്താണ് ചെയ്യുന്നത്? സാലറിക്ക് പകരം ലാൻഡാണ് കൈവശമാക്കാൻ കൊടുക്കുന്നത്. ആ ലാൻഡിന് അറിയപ്പെടുന്നത് എന്തെന്നാണ്? ജാഗിർ എന്നാണ്. ആ ലാൻഡ് കൈവശം വെച്ചിരിക്കുന്ന ആൾക്കാർ എന്തെന്ന് പറയപ്പെടുന്നു? ജാഗിർദാസ് എന്ന് പറയപ്പെടുന്നു. അതുപോലെ ഇവർക്ക് എന്ത് മാത്രമേ ഉള്ളൂ? പൊസിഷൻ റൈറ്റ് ഓഫ് ലാൻഡ് മാത്രമാണ്. അതായത് ലാൻഡ് കൈവശം വെച്ചിരിക്കാനുള്ള അവകാശം മാത്രമേ ഇവർക്കുള്ളൂ. അതിൽ താമസിക്കാനോ അതിൽ ഭരണം നടത്താനുള്ള അവകാശം ഇവർക്ക് ഇല്ല. അതുപോലെ തന്നെ ജാഗിർദാറിൻ്റെ പൊസിഷൻ എന്ന് പറയുന്നത്, അതായത് അവരുടെ സ്ഥാനം എന്ന് പറയുന്നത് പാരമ്പര്യമായിട്ട് ഉള്ളതല്ല. അതുപോലെ തന്നെ രാജാവ് സ്ഥലം മാറ്റി നിയമിച്ചിരിക്കുന്നതാണ്. പിന്നെ അടുത്തതായിട്ട് പറയുന്നത് ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ ഇവരുടെ ആകപ്പാടുള്ള ഒരു അധികാരം എന്ന് പറയുന്നത് എന്താണ്? നികുതി, ഈ ഭൂമിയിലുള്ള നികുതി പിരിച്ചെടുക്കുക മാത്രമാണ്. അല്ലാണ്ട് ഇതിൽ താമസിക്കാനോ ഭരണം നടത്തുവാനുള്ള അധികാരം ആർക്കില്ല? ജാഗിർദാർക്ക് ഇല്ല.